ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ജുനൈദ് ടെക്കി ഫ്രം ഫോൺ ഇൻ മലയാളം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോണേ എക്സെൻഡർ നമുക്ക് എങ്ങനെ വാട്ടർ മാർക്ക് ഇല്ലാതെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി നോക്കിയാൽ ഇങ്ങനെ ഇക്കാരം വരിക. അപ്പോൾ നമ്മൾ എക്സെൻഡർ അടിച്ചു നോക്കിയാൽ ഇങ്ങനെ ഇക്കാരം വരിക. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എക്സെൻഡർ അല്ല ഈ എക്സെൻഡർ. അത് ഐഫോണിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ എക്സെൻഡറാണ് തോന്നുന്നു. ഇത് കണ്ടപ്പോൾ ഐഫോണിൽ ഉപയോഗിക്കുന്ന എക്സെൻഡർ തോന്നുന്നു. അപ്പം നമ്മൾ മറ്റേ ആ എക്സെൻഡർ എങ്ങനെ ഡൗൺലോഡ് ആക്കാൻ നോക്കാം. ആദ്യം നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. എന്നതിന് ശേഷം ഞാൻ ഇവിടെ താഴത്തെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തതുവരെ ടൈപ്പ് ചെയ്തതുവരെ അടിക്കുക. എക്സെൻഡർ ആപ്പിക്ക് ഫ്രീ ഡൗൺലോഡ് എന്ന് അടിക്കുക. അപ്പോൾ ഗൈസ് ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട് ഡൗൺലോഡ് എക്സെൻഡർ ആപ്പിക്ക ഫോർ ഫ്രീ ലാസ്റ്റസ്റ്റ് വേർഷന്. അപ്പോൾ അത് നമ്മളത് നിൽക്കുക. നമ്മൾ ഗൂഗിൾ പേൻ്റെ അത് നിൽക്കരുത്. ഗൈസ് നെറ്റ് ചെറിയ സ്ലോ ഉണ്ട്. ഇവിടെ അതിൻ്റെ എല്ലാ അപ്ഡേറ്റും എന്നൊക്കെ എല്ലാതും ഉണ്ട്. അപ്പോൾ ഗൈസ് ഈ ഫ്രീ ആപ്പിക്ക് ഡൗൺലോഡ് അടിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഇൻ്റർഫേസ് അയക്കാനും വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഈ തെറ്റെന്നുള്ള ഓപ്ഷൻ അടിക്കുക. അപ്പോൾ ഇങ്ങനെ വരും ഇത് ഡൗൺലോഡിങ് എന്നുള്ളത്. അപ്പോൾ അതുപോലെ കാണിക്കുന്നുണ്ട് ഇത് ഫൈൽ യുവർ ഡിവൈസ് എനിവേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ അടിക്കണം. ഗൈസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓക്കെ അടിക്കുക. അപ്പോൾ അത് ഡൗൺലോഡ് ആവും. നമ്മളെടുക്കുക ബാക്കി ചെയ്യും. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ. ഗൈസ് നമ്മൾ അടുത്ത എന്താ ചെയ്യണം പോകുന്നത് വെച്ചാൽ നമുക്ക് എങ്ങനെ ബോട്ടിൽ കൂടി നമുക്ക് ജസ്റ്റ് ഉപയോഗിച്ച് കാണാം.